ടീച്ചേഴ്സ് ഇന്റർനാഷണൽ സ്കൂളിന്റെ കേരളപ്പിറവി ദിനാഘോഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കേരളത്തിന്റെ 64ാം ജന്മദിനമാണ് ഇന്ന്. എല്ലാവർക്കും കേരളപ്പിറവി ദിനാശംസകൾ. സസ്യശ്യാമള കോമളമായ നമ്മുടെ കേരളത്തെ കുറിച്ചുള്ള ഒരു ലഘു വിവരണവുമായി എത്തുന്നു ജോഷുവ എൽദോ അരവിന്ദ്. സഹ്യപർവ്വതം പട്ടുചാർത്തിടും സ്വപ്നഭൂമിയാം കേരളം, കേരമാമരം ചേലിലാടിടും ദൈവഭൂമിയാം കേരളം. അതെ, സഹ്യനും സമുദ്രത്തിനുമിടയിൽ ഒട്ടനവധി പ്രത്യേകതകൾ കൊണ്ട് സമ്പന്നമായ ഒരു കൊച്ചു നാടാണ് എന്റെ കൊച്ചു കേരളം. ഇന്ന് കേരളത്തിന് 64 വയസ്സ് തികയുകയാണ്. 1956 നവംബർ 1-ാം തീയതിയാണ് കേരളം പിറന്നത്. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ പ്രദേശങ്ങൾ ചേർത്താണ് കേരളം രൂപീകരിച്ചത്. ഇന്ത്യയിലെ താരതമ്യേന ചെറിയ സംസ്ഥാനങ്ങളിൽ ഒന്നായ കേരളം പല കാര്യങ്ങളിലും മുന്നിലാണ്. 40,000-ഓളം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയും 3 കോടിയിലധികം ജനങ്ങൾ അധിവസിക്കുന്ന സംസ്ഥാനമാണിത്. സാക്ഷരതയുടെ കാര്യത്തിൽ നാമാണ് 1-ാം സ്ഥാനത്ത്. വിദ്യാഭ്യാസം, ആരോഗ്യം, പൊതുവിതരണം തുടങ്ങിയ രംഗങ്ങളിലും നാം മുൻനിരയിലാണ്. കേരളത്തിന്റെ ഭൂപരിഷ്കരണ നിയമം മറ്റു സംസ്ഥാനങ്ങൾക്ക് പോലും മാതൃകയാണ്. കേരം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന കേരളം മലകൾ കൊണ്ടും പുഴകൾ കൊണ്ടും പ്രകൃതി സൗന്ദര്യം കൊണ്ടും അനുഗ്രഹീതമാണ്. വിദേശികൾക്ക് പരദീസയായ ഈ നാട് ദൈവത്തിന്റെ സ്വന്തം നാടെന്നും അറിയപ്പെടുന്നു. ജാതിഭേദമില്ലാതെ, മതവിദ്വേഷമില്ലാതെ സർവരും ഒരുമയോടെ കഴിയുന്ന ഈ സംസ്ഥാനം മതേതരത്വത്തിന്റെ പൂങ്കാവനമാണ്. കല, സാഹിത്യ, സാങ്കേതിക മേഖലകളിലും നാം മുൻപന്തിയിലാണ്. ഏറ്റവും ഒടുവിൽ കിട്ടിയ വാർത്തയനുസരിച്ച് ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനമാണ് കേരളം. കോവിഡ്, നിപ്പ, പ്രളയം എന്നിവയെ ഒരുമിച്ച് നേരിട്ട ഒരു കൊച്ചു സംസ്ഥാനമാണ് എന്റെ കേരളം, അല്ല നമ്മുടെ കേരളം. ജയ് ഹിന്ദ്. കേരളം വളരുന്നു. പാലാ നാരായണൻ നായരുടെ പ്രശസ്തമായ കവിത ആലപിക്കുന്നു ജൂലിയ സേറ. കേരളം വളരുന്നു, പശ്ചിമഘട്ടങ്ങളെ കേറിയും കടന്നും ചെന്നന്യമാം രാജ്യങ്ങളിൽ അറബിക്കടലിനും തൻ തിരക്കൈ കൊണ്ടതിന്നതിരിട്ടൊതുക്കുവാൻ ആയതിൽ ഇന്നോളവും അറിവും സംസ്കാരവും മേൽക്കുമേലൊഴുകുന്നോരുറവിൻ നികേതമാണിസ്ഥലം പുരാതനം. ഇവിടെ പിറക്കുന്ന കാട്ടുപുല്ലിനുമുണ്ട് ഭുവനം മയക്കുന്ന ചന്തവും സുഗന്ധവും. ഇവിടെ കിടക്കുന്ന കാട്ടുകല്ലിനുമുണ്ട് വിവിധ സനാതന ചൈതന്യ പ്രതീകങ്ങൾ. മലയാളികളുടെ അഭിമാനമായ മലയാള ഭാഷയുടെ മഹത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നു ആൻലിൻ മരിയ. അച്ഛനും അമ്മയും വാക്കെന്നു കേട്ടു ഞാൻ, അക്ഷരപ്പിച്ച നടന്നു. അമ്മയെന്നും അച്ഛനെന്നും ആദ്യമായി വിളിച്ച ഭാഷ, മുത്തശ്ശി കഥകൾ കേട്ടു വളർന്ന ഭാഷ, അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ പകർന്നു തന്ന ഭാഷ, അതെ മാതൃഭാഷ എന്റെ മലയാളം. കേരളപ്പിറവിയുടെ 64ാം വാർഷികം ആഘോഷിക്കുന്ന ഈ മലയാള ദിനത്തിൽ മലയാള ഭാഷയുടെ പ്രസക്തിയെ കുറിച്ച് ചിന്തിക്കുന്നത് ഏറ്റവും ഉചിതമെന്ന് ഞാൻ കരുതുന്നു. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്തിനു പെറ്റമ്മ തൻ ഭാഷ താൻ. മഹാകവി വള്ളത്തോളിന്റെ ഈ വരികൾ മാതൃഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമാക്കി തരുന്നു. മലയാള ഭാഷയുടെ പിതാവായ എഴുത്തച്ഛനിലൂടെയാണ് നമ്മുടെ ഭാഷ സ്വന്തം കാലിൽ നിൽക്കുവാൻ പ്രാപ്തമായത്. 3 കോടിയിലേറെ നാവുകളിൽ മധുരം നിറയ്ക്കുന്ന മലയാള മാതാവ് ശ്രേഷ്ഠ ഭാഷാ പദവിയുടെ പൊൻകിരീടം ചൂടി നിൽക്കുമ്പോൾ മഹത്തായ ഒരു ഭാഷയും അത് പടുത്തുയർത്തിയ സംസ്കാരവും അംഗീകരിക്കപ്പെടുന്നതിൽ നമുക്ക് അഭിമാനിക്കാം. മലയാള ഭാഷയെ സ്നേഹിച്ചും കൂടുതൽ വായിച്ചും അറിഞ്ഞും ഏവരും
സ്വഭാഷാഭിമാനമുള്ള മലയാളികളായി തീരട്ടെ എന്ന് ഈ കേരള പിറവി ദിനത്തിൽ ആശംസിക്കുന്നു. നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേട്ടാലോ? നമസ്കാരം. ഇന്ന് നവംബർ 1. എല്ലാവർക്കും കേരളപ്പിറവി ദിനാശംസകൾ. 1986 നവംബർ 1 കേരള സംസ്ഥാനം രൂപം കൊണ്ടത്. പഴയ മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നീ പ്രദേശങ്ങൾ ചേർന്നാണ് കേരളം രൂപീകൃതമായത്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിദേശികൾ പോലും വിശേഷിപ്പിക്കുന്ന കേരളം പ്രകൃതി സൗന്ദര്യത്താലും സംസ്കാര മൂല്യങ്ങളാലും സമ്പന്നമാണ്. ഭാഷ, കലാപാരമ്പര്യം, വസ്ത്രധാരണം, പെരുമാറ്റ രീതികൾ, ഭക്ഷണ രീതികൾ, ആഘോഷങ്ങൾ തുടങ്ങി എല്ലാ മേഖലകളിലും മറ്റു നാടുകളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നതോടൊപ്പം അന്യദേശക്കാരെ നമ്മുടെ മലയാള മണ്ണ ആകർഷിക്കുകയും ചെയ്യുന്നു. കേരള ദേശത്തിന്റെ മാതൃഭാഷ മലയാളമാണ്. 2000 വർഷത്തിൽ കൂടുതൽ ചരിത്രവും പ്രത്യേക മാനദണ്ഡങ്ങളും മുൻനിർത്തി ഭരണകൂടം നൽകുന്ന ശ്രേഷ്ഠ ഭാഷാ പദവിയാൽ ആദരിക്കപ്പെട്ട ഭാഷയാണ് മലയാളം. അതുപോലെ ചേരമാൻ ജുമാ മസ്ജിദ്, ബേക്കൽ കോട്ട, ഡച്ച് കൊട്ടാരം, ഹിൽ പാലസ് പോലുള്ള സ്മാരകങ്ങൾ കേരളത്തിന്റെ പ്രശസ്തിക്ക് മാറ്റുകൂട്ടി. ദൈവത്തിന്റെ കരസ്പർശം നേടിയ സാഹിത്യകാരന്മാരാലും കലാകാരന്മാരാലും തത്വചിന്തകരാലും സമൃദ്ധമാണ് കേരളത്തിൽ. ഈ കേരള ചരിത്രത്തെ കുറിച്ചുള്ള വിശ്വാസത്തിന്റെ ഏടുകൾ മാറ്റുമ്പോൾ മഹാവിഷ്ണുവിന്റെ അവതാരമായ പരശുരാമൻ തന്റെ ആയുധമായ മഴു സമുദ്രത്തിലേക്ക് വലിച്ചെറിയുകയും ആ മഴു വീണ ഭാഗം കടൽ മാറി കരയായെന്നും അതാണ് കേരളമെന്നുമാണ് പറയുന്നത്. മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം ഉയർത്തിപ്പിടിക്കുക എന്നതാണ് കേരളത്തിന്റെ ആവശ്യം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പഴമയുടെ പൈതൃകവും പാരമ്പര്യത്തിന്റെ പ്രൗഢിയും ഉൾക്കൊണ്ട് ഭാരതത്തിന്റെ യശസ് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും എത്തുന്നു. പല രാജ്യങ്ങളിൽ നിന്നും മലയാളക്കര കാണാൻ ആഗ്രഹിച്ച് ആയിരങ്ങൾ ഒഴുകിയെത്തുന്നു. കേരളത്തിന്റെ 64ാമത്തെ ജന്മദിനമായ ഇന്ന് ഈ കേരള മണ്ണിൽ ജന്മം കൊള്ളാൻ സാധിച്ചതിൽ അഭിമാനിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം കേരള പിറവി ദിനം ആശംസിക്കുന്നു. നന്ദി. മലയാള നാടിന്റെ മഞ്ജിമ നാട്, മലയാളമുണരുന്ന നാട്. മലയാള നാടിന്റെ മഞ്ജിമ നാട്, മലയാളമുണരുന്ന നാട്. തുഞ്ചന്റെ തക്തകൾ പാറുന്ന നാട്, കുഞ്ചന്റെ കവിതകൾ ഒഴുകുന്ന നാട്. മലയാള നാടിന്റെ മഞ്ജിമ നാട്, മലയാളമുണരുന്ന നാട്. മണ്ണിന്റെ ഗന്ധം ഉയരുന്ന നാട്, മലയാളമെങ്ങും പുണരുന്ന നാട്. കവികൾ തൻ സ്മരണകൾ ഉണരുന്ന നാട്, കൈതപ്പൂഗന്ധം പരത്തുന്ന നാട്. മലയാള നാടിന്റെ മഞ്ജിമ നാട്, മലയാളമുണരുന്ന നാട്. മഴയുടെ സംഗീതമുണരുന്ന ഭാഷ, മഞ്ഞിൻ തണുപ്പു തരുന്ന ഭാഷ. പിരിയാതെ നെഞ്ചോട് ചേർത്തു നിർത്തും ജീവൻ തുടിക്കുന്ന മാതൃഭാഷ. പിരിയാതെ നെഞ്ചോട് ചേർത്തു നിർത്തും ജീവൻ തുടിക്കുന്ന മാതൃഭാഷ. പിരിയാതെ നെഞ്ചോട് ചേർത്തു നിർത്തും ജീവൻ തുടിക്കുന്ന മാതൃഭാഷ. മലയാളമാണെന്റെ മാതൃഭാഷ, മൊത്തോ പഠിക്കുന്ന മാതൃഭാഷ. നാവിലെ തേനാണ് മാതൃഭാഷ, മധുരം വിളമ്പുന്ന മാതൃഭാഷ. മലയാള നാടിന്റെ മഞ്ജിമ നാട്, മലയാളമുണരുന്ന നാട്. കുഞ്ഞായിരം
മിന്നാമിനങ്ങുമ്പോൾ വെട്ടം പരത്തി മിന്നി തെളിയുന്ന മാതൃഭാഷ. മിന്നാമിരങ്ങുമ്പോൾ വെട്ടം പരത്തി മിന്നി തെളിയുന്ന മാതൃഭാഷ. കണ്ണുകൾക്ക് ദൃശ്യമാധുര്യവും കാതുകൾക്ക് ശ്രാവ്യമാധുര്യവും നൽകുന്ന ഒരു നൃത്തം ആസ്വദിച്ചാലോ? ഇളനീർക്കുടയിൽ ഇളവേലിൻ മലയാളം നന്മകൾ വിളയുന്നറുതേനൊഴുകും പുതുവലരായൻ മലയാളം തെക്കൻ കാറ്റിലാടി മൗനവീണ വീട്ടി പൂമരങ്ങൾ പുൽകി ഭൂതലം തഴുകി നിന്നിൽ നിന്നു വിരിയും കാവ്യം ഹരിതഭാവലാസ്യം ഇങ്ങി വിളങ്ങും ഇളനീർക്കുടയിൽ ഇളവേലിൻ മലയാളം നന്മകൾ വിളയുന്നറുതേനൊഴുകും പുതുവലരായൻ മലയാളം. വയലുകളിൽ പൊൻകതിർ വിളയും മലയാളം കരയിൽ നിറകുടക്കണമൊരുക്കും മലയാളം അരുവിയിൽ രസപരിതലമുടരും മലയാളം നവകരവിരുതിൻ ചാരുത മലയാളം മരതകമണിയും ഹരിതലമണയും രാഗാത്രസ്വരജ്വതിയും നയനവിതറിയും അനുപമ നടനം താളത്തിൽ തകതിനിയാം ഇന്നു മിന്നിൽ വാഴും മലയാളം ഈ തനുവിലെന്നും വാഴും മലയാളം തിങ്ങി വിളങ്ങും ഇളനീർക്കുടയിൽ ഇളവേലിൻ മലയാളം നന്മകൾ വിളയും നറുതേനൊഴുകും പുതുവലരായൻ മലയാളം. സംഗീതത്തിന് നമ്മുടെ ഭാഷയും സംസ്കാരവുമായി അഭേദ്യമായ ബന്ധമുണ്ടല്ലോ. നമുക്ക് ശ്രുതിമധുരമായ ഒരു ഗാനം ആസ്വദിക്കാം. പഴമയും
കുളിരിന്റെ ശാരീര സൗന്ദര്യം ഈ മലയാളത്തിൽ മാവേലി നാടുകളിൽ സൗരഭ്യമേ ആതിര കുളിരിന്റെ ശാരീര സൗന്ദര്യം ഈ മലയാളത്തിൽ മാവേലി നാടുകളിൽ മലനാടിന്റെ സൗരഭ്യമേ പഴമയും ഗരിമയും പാടുന്നോരെന്റെ മലയാളം അറിവിന്റെ നിറവിൽ നിറയുന്നോരെന്റെ മലയാളം പഴമയും ഗരിമയും പാടുന്നോരെന്റെ മലയാളം മലയാളം അറിവിന്റെ നിറവിൽ നിറയുന്നോരെന്റെ മലയാളം മലയാളം പഴമയും ഗരിമയും പാടുന്നോരെന്റെ മാതൃഭാഷാ സ്നേഹികൾക്ക് അഭിമാനിക്കാവുന്ന ഒന്നാണ് നമ്മുടെ പ്രിയ സാഹിത്യകാരൻ NG നമുക്ക് സമ്മാനിച്ച മാതൃഭാഷാ പ്രതിജ്ഞ. ആ പ്രതിജ്ഞയോടുകൂടി നമ്മുടെ ആഘോഷങ്ങൾ അവസാനിക്കുകയാണ്. പ്രതിജ്ഞയുമായി എത്തുന്നു ജോൺ എസ്. മലയാള ഭാഷാ പ്രതിജ്ഞ. മലയാളം എന്റെ മാതൃഭാഷയാണ്. എന്റെ ഭാഷ എന്റെ വീടാണ്, എന്റെ ആകാശമാണ്. ഞാൻ കാണുന്ന നക്ഷത്രമാണ്, എന്നെ തഴുകുന്ന കാറ്റാണ്, എന്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർവെള്ളമാണ്, എന്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്. എന്റെ ഭാഷ ഞാൻ തന്നെയാണ്. ഏതു നാട്ടിലെത്തിയാലും ഞാൻ സ്വപ്നം കാണുന്നത് എന്റെ ഭാഷയിലാണ്. എന്റെ ഭാഷ ഞാൻ തന്നെയാണ്. ജയ് ഹിന്ദ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും കേരളപ്പിറവി ആശംസകൾ നേർന്നുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.